ഞാൻ രാവിലെ ചോപ്പിനായിട്ടുള്ള ഫുഡ് കൊടുക്കാൻ പോകുമ്പോഴാണ് ചോപ്പ് പറഞ്ഞത്, ഫ്രാങ്ക്ലിനെ എനിക്ക് പുതിയൊരു കാറ് വാങ്ങണം കേട്ടോ, ഈ പാട്ടം കൊണ്ട് എല്ലാവരും മാത്രം. എടാ നിന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ലല്ലോ. എന്നോടൊന്നും ഒന്നും പറയാൻ നിൽക്കണ്ട. നീ ഇവിടുന്ന് കാറായിട്ട് ഒന്നില്ലെങ്കിൽ നിന്നൊക്കെ ഇവിടെ പെരയ്ക്കാൻ കയറ്റില്ല, അതേ പറഞ്ഞുതരാം. ആയിക്കോട്ടെ. ഈസ് നമ്മൾ ഏതായാലും അങ്ങനെ മൈക്കിളുടെ വീട്ടിലേക്ക് വേണി പൈസ ചോദിച്ചേണ്ട. അപ്പോഴാണ് ഈസ് ഇവിടെ ഒരു അടിപൊളി കാറ് കാണുന്നത്. നമുക്ക് തൽക്കാലം ഇതിപ്പോൾ പുതിയ കാറ് വാങ്ങിയത് അറിഞ്ഞാണ്ട് ഷോപ്പിനെ കാണിച്ചപ്പോൾ നമുക്ക് ഏതായാലും ഈ കാർ എടുത്ത് നേരെ നമ്മളെ വീട്ടിലേക്ക് പോവാം. ഈസ് ഞാൻ ഏതായാലും അങ്ങനെ കാർ ഗാരേജിൽ നിർത്തിയിട്ടുണ്ട്. നമുക്കിനി ചോപ്പിനെ കാണണം. ചോപ്പ് അവിടെ ഉണ്ടാവുന്നാവോ? എടാ ചോപ്പ്, നമ്മളെ പുതിയ കാർ വാങ്ങി തന്നെ. ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാം. അവിടെ കാറിൽ നിന്റെ കുണ്ടിയെ ഒന്ന് കടിച്ചെടുക്കും.